ആദാം, നീ എവിടെയാണ്? തെറ്റു ചെയ്തതിന് ശേഷം ആദ്യ മനുഷ്യനോട് ദൈവം ചോദിക്കുന്ന ചോദ്യമാണിത്. തെറ്റു ചെയ്തവന് അവൻ്റെ നിലയും വിലയും ഇടവും നഷ്ടമായി. ദൈവത്തെപ്പോലെയാകാമെന്ന് അഹങ്കരിച്ചവന് താളം തെറ്റുന്നു. നിലയും വിലയും താളവുമൊക്കെ തകർന്നവന് സഹജീവിയോടുള്ള ബന്ധത്തിലും വിള്ളൽ വീഴുന്നു. ദൈവം ചോദിച്ച രണ്ടാമത്തെ ചോദ്യം ഓർക്കുക, കയീനെ, എവിടെയാണ് നിന്റെ സഹോദരൻ? ദൈവം തന്നെയാകാനുള്ള വ്യാമോഹമാണ് കയീനിൽ ഉളവായത്. അത് സഹോദരൻ്റെ മരണത്തിലേക്കും രക്തച്ചൊരിച്ചിലേക്കും അവനെ നയിക്കുന്നു. ദൈവത്തിൻ്റെ ഈ ചോദ്യങ്ങൾ ഇന്ന് നിലനിൽക്കുന്നു. ദൈവത്തെപ്പോലെയാകാനുള്ള നമ്മുടെ വ്യഗ്രത, നമ്മുടെ സമനില തെറ്റിക്കുമ്പോഴാണ് ഈ ചോദ്യം. നാം സഹോദരൻ്റെ കാവൽക്കാരനാണെന്നുള്ളത് മറക്കുമ്പോഴാണ് ഈ ചോദ്യം. നാം ജീവിക്കുന്ന ഈ ലോകത്തെപ്പറ്റി നാം ഒട്ടും ജാഗരൂകരല്ല. നമുക്ക് ഒന്നിനോടും താല്പര്യമില്ല. ഭാവി തലമുറകൾക്ക് വേണ്ടി ദൈവം സൃഷ്ടിച്ചവയെ പരിപാലിക്കുവാൻ നമുക്ക് താല്പര്യമേയില്ല. മറ്റുള്ളവരെ തിരിഞ്ഞു നോക്കുവാൻ പോലും കഴിയാത്ത വിധം മനുഷ്യരാശി ആധുനിക കാലത്ത് സ്വാർത്ഥരായി മാറിക്കൊണ്ടിരിക്കുന്നു. എവിടെ നിന്റെ സഹോദരൻ? അവൻ്റെ രക്തം എന്നെ വിളിച്ച് കരയുന്നു എന്ന് കർത്താവ് പറയുന്നു. ഈ ചോദ്യം നമ്മുടെ നേർക്കുള്ളതാണ്. സത്യത്തിൽ ഈ രക്തത്തിൻ്റെ ഉത്തരവാദി ആരാണ്? നമ്മുടെ സഹോദരങ്ങളോടുള്ള ഉത്തരവാദിത്വം നമുക്ക് നഷ്ടമായി. നല്ല ശമര്യാക്കാരൻ്റെ ഉപമയിലെ പുരോഹിതൻ്റെയും ലേവ്യൻ്റെയും കാപട്യത്തിന് നമ്മളും അറിഞ്ഞും അറിയാതെയും വിധേയരായി. വഴിവക്കിൽ നമ്മുടെ സഹോദരനെ അർത്ഥപ്രാണനായി നാം കാണുന്നുണ്ട്. ഇത് കണ്ടിട്ട് പാവം മനുഷ്യൻ എന്നും നാം നമ്മോട് തന്നെ പറയുന്നു. എന്നിട്ട് നാം നമ്മുടെ കാര്യം നോക്കി നടന്നു നീങ്ങുന്നു. സ്വന്തം കാര്യം മാത്രം നോക്കുന്ന സുഖലോലുപതയുടെ സംസ്കാരമാണിത്. മറ്റുള്ളവരുടെ നിലവിളികൾ നമ്മിൽ നിസ്സംഗതയാണ് ഉളവാക്കിക്കൊണ്ടിരിക്കുന്നത്. സോപ്പുക്കുമിളകളിലെ ക്ഷണികത ഓർക്കുക. കാണാൻ മനോഹരമാണ്, എന്നാൽ ക്ഷണികവും ശൂന്യവും അവാസ്തവികവുമാണത്. ഇതുപോലെ നാം മറ്റുള്ളവരോട് നിസ്സംഗത പുലർത്തുന്നു. അപരൻ്റെ കഷ്ടപ്പാടുകൾ നമുക്ക് ചിരപരിചിതമായി മാറുന്നു. അത് നമ്മെ ഒട്ടും ബാധിക്കുന്നില്ല, അത് നമ്മെ ഒട്ടും വേദനിപ്പിക്കുന്നില്ല, അസ്വസ്ഥതപ്പെടുത്തുന്നില്ല. ആദി മാതാപിതാക്കളോട് ചോദിച്ചതുപോലെ ഈ കാലഘട്ടത്തിലെ മനുഷ്യരോടും ദൈവം ഈ ചോദ്യം ആവർത്തിക്കുകയാണ്. അതേസമയം മൂന്നാമതൊരു ചോദ്യം കൂടി ഉന്നയിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ അവസ്ഥയും ഇതുപോലുള്ളവയും ഓർത്ത് നാം ആരെങ്കിലും കരഞ്ഞിട്ടുണ്ടോ? നിലവിളിക്കുന്നത് എങ്ങനെയെന്നും സഹാനുഭൂതി എന്താണെന്നും മറന്നുപോയ സമൂഹമായി നാം മാറുകയാണോ? കരയാനുള്ള നമ്മുടെ മനസ്സലിവിനെ നിസ്സംഗതയുടെ ആഗോളവത്കരണം അലിയിച്ചു കളഞ്ഞിരിക്കുന്നു. അവരൻ്റെ നൊമ്പരങ്ങളിൽ പരിതപിക്കുവാൻ നാം ഓരോരുത്തരും മറന്നുപോവുകയാണ്. കരച്ചിലും വിലാപവും അലമുറയും സുവിശേഷത്തിലുടനീള നാം കാണുന്നുണ്ട്. ഇത്തരത്തിൽ അവരൻ്റെ നൊമ്പരങ്ങളെ ഓർത്ത് കരയാനുള്ള കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കാം. സ്വയം തൃപ്തരും സുഖലോലുപതയിൽ ബന്ധനസ്ഥരും ഹൃദയങ്ങളെ നിർജ്ജീവമാക്കിയവരുമായവർക്കു വേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.